പെങ്ങളുടെ കല്യാണം നടക്കണമെങ്കിൽ ആങ്ങളയുടെ ആത്മഹത്യയാണോ പരിഹാരമാർഗം? ലോൺ കിട്ടാൻ സാധ്യതയില്ലാത്ത 4 സെന്റിൽ താഴെ മാത്രം ഭൂമിയുള്ളയാളാണ് നിങ്ങളെങ്കിൽ സഹോദരിയുടെ കല്യാണത്തിന് സ്വർണം വാങ്ങണമെങ്കിൽ ഒരേ ഒരു മാർഗം, നിങ്ങൾ ആത്മഹത്യ ചെയ്യണം. ഇതാണോ കേരളത്തിൻ്റെ സാമ്പത്തിക സുരക്ഷിതാവസ്ഥ? സഹോദരിയുടെ കല്യാണം നടക്കണമെങ്കിൽ അവരെയും കൂട്ടി സ്വർണ്ണക്കടയിൽ പോയിട്ട് ആഭരണങ്ങളൊക്കെ എടുത്തിട്ട് അവരെ അവിടെ ഇരുത്തിയ ശേഷം പൈസയുമായി ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് ലോൺ തരാമെന്ന് പറഞ്ഞ ബാങ്കിൽ പോയി അവരുടെ നോ എന്ന വാക്ക് കേട്ട് വിഷമിച്ച് വീട്ടിൽ പോയിട്ട് ആത്മഹത്യ ചെയ്താൽ സ്വർണ്ണക്കടക്കാർ പശ്ചാത്തപിച്ച് സഹായം ചെയ്തു തരും എന്നതാണോ കേരളത്തിൻ്റെ സാമ്പത്തിക സമത്വ സിദ്ധാന്തം? സഹോദരിയുടെ വിവാഹത്തിന് വായ്പ കിട്ടാത്തതിനെ തുടർന്ന് ആത്മഹത്യ ചെയ്ത തൃശൂർ ജില്ലയിലെ വിപിൻ എന്ന 25-കാരൻ്റെ കുടുംബത്തിന് സഹായവുമായി നാടും ചില ട്രസ്റ്റുകളും 8 പവൻ സമ്മാനവുമായി സ്വർണ്ണക്കട ഉടമകളും രംഗത്ത് വന്നതിനെ ദി വോക്സും ഹൃദയപൂർവം അഭിനന്ദിക്കുന്നു. പക്ഷേ വിപിനെ പോലെയുള്ള 10,000-കണക്കിന് ചെറുപ്പക്കാർ ഇനിയും കേരളത്തിലുണ്ട്. 4-ൽ താഴെ സെന്റ് സ്ഥലം മാത്രമേ ഉള്ളൂ എന്നതിനാൽ ലോൺ എടുക്കാനാവാത്തവർ. അവരൊന്നും വിപിൻ്റേത് പോലുള്ള ആത്മഹത്യ മാതൃകയാക്കരുതേ എന്നാണ് ഈ നിമിഷങ്ങളിൽ ദി വോക്സിൻ്റെ വിചാരം. കാരണം ആത്മഹത്യ ചെയ്ത വിപിൻ്റെ സഹോദരിയുടെ വിവാഹം നടക്കാൻ സ്വർണ്ണാഭരണക്കട ഉടമകളും ചാരിറ്റബിൾ ട്രസ്റ്റുകാരും ഒക്കെ സഹായിച്ചുവെങ്കിലും എല്ലാ ആത്മഹത്യയിലും ഈ ഒരു സഹതാപ തരംഗമുണ്ടാകില്ല. ഒരു മനുഷ്യജീവിക്ക് പോലും വിപിൻ്റെ ആത്മഹത്യ മാതൃകയായി തോന്നാതിരിക്കണമെങ്കിൽ നമ്മുടെ ബാങ്കിങ് വായ്പാ വ്യവസ്ഥകളെ പാവങ്ങളുടെ പക്ഷത്തു നിന്ന് നോക്കിക്കണ്ട് ആവശ്യമായ തിരുത്തലുകൾ വരുത്താൻ നമുക്ക് സാധിക്കണം. വിപിൻ്റെ ആത്മഹത്യയെ പൈങ്കിളിവൽക്കരിക്കാനും അവരുടെ ദുഃഖകഥകൾ പരമ്പരകളായി എഴുതാനും മാധ്യമങ്ങളുടെ കച്ചവട മനസ്സ് ഇനിയുള്ള നാളുകളിൽ മത്സരിക്കും. പക്ഷേ ഈ നിമിഷം മുതൽ നമ്മുടെ മനസ്സ് പ്രവർത്തിക്കേണ്ടത് ഈ കഴിഞ്ഞ കോവിഡ് നാളുകളിലെ അടച്ചുപൂട്ടൽ പ്രതിസന്ധി വേളകളിൽ തൊഴിൽ നഷ്ടപ്പെട്ട് വരുമാനം നഷ്ടപ്പെട്ട് ഗതികേടിലായ ലക്ഷങ്ങളുടെ ജീവിതാവസ്ഥകളെയും അവരുടെ മുടങ്ങിയ ലോണടവുകളെയും വാതിൽക്കൽ മുട്ടിവിളിച്ച് ഭീഷണിപ്പെടുത്തുന്ന പലിശക്കാരെയും ജപ്തിക്കാരെയും ഒക്കെയാണ്. ആത്മഹത്യകളുടെ എണ്ണം കൂടി വരുന്നുവെന്ന നിരവധി റിപ്പോർട്ടുകൾ സമൂഹ മനസാക്ഷിക്ക് മുന്നിൽ ദി വോക്സ് മുന്നോട്ട് വയ്ക്കുകയുണ്ടായി. 4 സെന്റിൽ താഴെയുള്ള ഒരു പാവപ്പെട്ട മലയാളിക്ക് ലോൺ കൊടുക്കാൻ, അതും ആവശ്യമായ സമയത്ത് നൂലാമാലകളില്ലാതെ കൊടുക്കാനുള്ള സംവിധാനത്തെക്കുറിച്ച് അടിയന്തരമായി ആലോചിക്കുക. ഒപ്പം സാമ്പത്തിക പ്രതിസന്ധികളാൽ ആത്മഹത്യയുടെ വക്കത്ത് നിൽക്കുന്നവരെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക. ജീവിച്ചിരിക്കുന്ന വിപിൻ എന്ന 25-കാരനില്ലാതെ അയാളുടെ ആത്മഹത്യയുടെ ചോരയിൽ ചവിട്ടി നിന്നിട്ട് മറ്റുള്ളവർക്ക് നാം കൊടുക്കുന്ന ജീവിതത്തിൽ നന്മയൊക്കെ ഉണ്ടെങ്കിലും സഹായം ചെയ്യാനുള്ള പ്രേരണ ഇനിയും ആരുടെയും ആത്മഹത്യ ആവാതിരിക്കട്ടെ. എഡിറ്റോറിയൽ ഡെസ്ക്, ദി വോക്സ്.